ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നൊരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്, ഈസി മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനെ മടക്കിയിട്ട് പരത്തിക്കൊണ്ടൊന്നും കുറേ സമയമൊന്നും കളയണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ 4 സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റും കൂടി ക്രഷ് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1.5 സ്പൂണ് പെപ്പർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എല്ലാവർക്കും എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ 1.5 സ്പൂണ് പെപ്പർ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് ഞാനൊരു 2.5 സ്പൂണ് മീറ്റ് പൗഡർ ഉണ്ടാവും, മീറ്റ് മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ 7 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 2 ഭാഗമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാ മുട്ടയും കട്ട് ചെയ്ത്, നല്ല ചൂടുണ്ട് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് കുറച്ച് മുട്ടയിലും ചൂടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാലയും പിന്നെ മൈദയുടെ ബാറ്ററും ഉണ്ട്, അതും കൂടി എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ സമൂസ ഷീറ്റിലാണ് മുട്ട പപ്സ് റെഡിയാക്കുന്നുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് സമൂസയുടെ ഷീറ്റ് ഒന്ന് മുറിച്ചെടുക്കാം. പുതിയതായതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷീറ്റ് ഒന്ന് എടുക്കാം. ഇതിന് വേണ്ടത് 2 ഷീറ്റാണ്. 2 ഷീറ്റ് ഒന്ന് എടുത്തിട്ട് അങ്ങനെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം 2 ഷീറ്റാണ് നമുക്ക് സമൂസയുടെ ഷീറ്റാണ് വേണ്ടത്. ആ ഷീറ്റ് നമുക്ക് വെർട്ടിക്കലും ഹൊറിസോണ്ടലും, അപ്പോൾ ക്രിസ് ക്രോസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഷീറ്റ് വെച്ചതിന് ശേഷം കുറച്ച് മസാല നിരത്തി കൊടുക്കാം. ആ സ്ക്വയർ ഷേപ്പിൽ മാത്രമാണ് നിരത്തി കൊടുക്കേണ്ടത്. അങ്ങനെ സ്ക്വയർ ഷേപ്പിൽ നമ്മുടെ മസാല റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ മുട്ടയുടെ ഒരു ഭാഗം ഒന്ന് വെച്ചിട്ട് നമ്മുടെ മൈദയുടെ ബാറ്ററിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ 4 ഭാഗവും ഒട്ടിച്ചെടുക്കണം. ഒരു ബോക്സ് ടൈപ്പിലാണ് വേണ്ടത്. അങ്ങനെ 4 ഭാഗവും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് 4 ഭാഗവും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബോക്സ് ടൈപ്പ് ആവും, ഒരു പപ്സിൻ്റെ ഒരു മോഡലായിട്ട് വരും, ഒരു ടെക്സ്ചറൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാ ഇതും നമുക്കൊന്ന് പപ്സ് ഉണ്ടാക്കിയിട്ട് വെക്കാം. ഇങ്ങനെ എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ്.